Arrivals Men Apparels near Town Square Vandoor Vandoorine ponnaniyichu 2 varshangal pinnidumbol Haya Golden Diamonds varshigam pramanichirukkunnu vamban aanugulyangal Haya Golden Diamonds CH bypass Vandoor നാഷണൽ മലയാളം ലിറ്ററേച്ചർ ബുക്ക് പ്രൈസ് ഗോൾഡൻ പെൻ അവാർഡ് വണ്ടൂർ സ്വദേശിനിക്ക്. വണ്ടൂർ കാലാട് തരിശിൽ സ്മിത എന്ന ദേവാണ് പുരസ്കാരത്തിന് അർഹയായത്. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സാമൂഹിക ക്ഷേമ വകുപ്പ് മേധാവി മഹേന്ദ്ര ഭാസ്കറിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. ദേവു എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന സ്മിതയുടെ ഗുൽമോഹർ എന്ന കവിതാ സമാഹാരത്തിലെ ഇരുണ്ട ഭൂഖണ്ഡങ്ങൾ എന്ന കവിതയാണ് പുരസ്കാരത്തിന് അർഹമായത്. ആനുകാലികങ്ങളിലും ഓൺലൈൻ മാഗസിനുകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും കവിതകൾ എഴുതാറുള്ള ദേവു ദേവദാരു പബ്ലിക്കേഷന്റെ സ്ഥാപക കൂടിയാണ്. ഷിസ്ന സോനയുടെ ഓർമ്മകൾ കഥ പറയുമ്പോൾ എന്ന പുസ്തകത്തിലൂടെയാണ് ആദ്യമായി എഡിറ്ററായത്. ഇപ്പോൾ കരീം കുറ്റിപ്പുറത്തിന്റെ പ്രണയം മർമ്മരങ്ങൾ എന്ന പുസ്തകം എഡിറ്റിംഗ് പൂർത്തിയാക്കി പ്രസിദ്ധീകരണത്തിനൊരുങ്ങുകയാണ്. ദേവുവിന്റെ ഗുൽമോഹർ എന്ന 49 കവിതകൾ അടങ്ങിയ കവിതാ സമാഹാരം നാഷണൽ മലയാളം ലിറ്ററേച്ചർ അക്കാദമി പ്രസിദ്ധീകരണത്തിന് ഒരുങ്ങുകയാണ്. വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതന സ്കൂളിൽ അധ്യാപിക കൂടിയായ ദേവു തന്റെ അധ്യാപനത്തിന്റെയും പ്രസിദ്ധീകരണത്തിന്റെയും തിരക്കുകൾക്കിടയിലും കവിതകൾ എഴുതാറുണ്ട്. സ്വകാര്യ ബാങ്ക് ജീവനക്കാരനായ സുരേഷാണ് ജീവിത പങ്കാളി. മകൻ ആനന്ദ് MBBS വിദ്യാർത്ഥിയാണ്. ഡൽഹിയിലെ ആരം ബാങ്ക് ഡോക്ടർ BR അംബേദ്കർ ഭവനിലാണ് പുരസ്കാര ചടങ്ങുകൾ നടന്നത്. ഡൽഹി മലയാളം ഫോറം സംഘടിപ്പിച്ച പരിപാടിയിൽ റിട്ടയർഡ് സ്പെഷ്യൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് അലക്സാണ്ടർ ഡാനിയേൽ, ഓൾ ഇന്ത്യൻ മലയാളി അസോസിയേഷൻ ഡൽഹി പ്രസിഡന്റ് അജയ് കുമാർ മേടയിൽ, രാജസ്ഥാൻ മലയാളം മിഷൻ കോർഡിനേറ്റർ ഫിലിപ്പോസ് ഡാനിയേൽ, വെസ്റ്റ് കോസ്റ്റ് കൺസ്ട്രക്ഷൻ മാനേജിംഗ് ഡയറക്ടറും CEOയുമായ PS രജനീഷ് തുടങ്ങിയവർ അതിഥികളായിരുന്നു. ഈസ്റ്റ് ലൈവ് വണ്ടൂർ. ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോകോ ഇനി വണ്ടൂരിലും സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളിസ് പോകോ ഗ്രിൽ നിയർ ലുക്ന തിയേറ്റർ, മഞ്ചേരി റോഡ്, വണ്ടൂർ. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്ക് അനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ലേഡീസ് ആൻഡ് കിഡ്സ്, അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡ്, വണ്ടൂർ.